ഒതുക്കി ഇന്നലേഖരുടെ ചരിത്രത്തിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയവൾ, പറയിപ്പറ്റ പന്തിരുകുലത്തിലെ പറയിയുടെ സഹനദുഃഖത്തിന്റെ നേർക്കാഴ്ചയുമായി പാലക്കാട് പ്രവാസി അസോസിയേഷൻ ഓഫ് കുവൈറ്റ് നിങ്ങളുടെ മുന്നിൽ കാഴ്ചവെക്കുന്നു പറയിപ്പറ്റ പന്തിരുകുലം. തിരമാലയേറ്റു പറഞ്ഞ വർണ്ണകഥ, മലനാടിൻ ചരിത മനോജ്ഞ സുന്ദരമായ പുണ്യകഥ, പറയിപ്പെട്ടൊരു പന്തിരു കുല ജീവഗാന കഥ. പരരുചിക്കു വിധിച്ച പറയിപ്പെണ്ണു പെറ്റ പുരാണ കഥയിലെ വരിയിലൊളി മങ്ങാത്ത മുത്തുകളുതിരും മധുര കഥ. നൊന്തു പെറ്റു പഞ്ചമി 12 പേരെ, നൊന്തു പെറ്റു പഞ്ചമി 12 പേരെ, വാരിയൊന്നു പുണർന്നു ചാരെ ചേർന്നു കുഞ്ഞിനു ചൂടു നൽകാൻ, ദാഹമോടെ വരുണ്ട ചുണ്ടിൽ സ്നേഹമോടം മുഞ്ഞ നൽകാൻ സമ്മതിച്ചില്ല അച്ഛനോതി വായയുള്ളവർ വാണിടും. തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അഹസ് പകരും മുമ്പേ ഞാൻ ഉണർന്നു. പഞ്ചമി അപ്പോഴും നല്ല ഉറക്കം. ഉണർത്തണ്ടാന്ന് കരുതി. വിളിച്ചൂടായിരുന്നോ? ദേവാരത്തിന് ദീപം തെളിയിക്കാൻ വൈകി. ക്ഷമാപണം എന്തിനു പഞ്ചമി? ആയസിന്റെ അവസാന ദശയിലാണ് പഞ്ചമി ഞാനും. ദൈവങ്ങൾക്കൊതറിയാലോ. എങ്കിലും പതിവ് തെറ്റിച്ചിട്ടില്ലേ എന്നോളം. ഒന്ന് മുങ്ങി നിവരെ വേണ്ടു. ഞാൻ എത്തി. ഓം പ്രജാപതയേ സ്വാഹ, പ്രജാപതയേ ഇദം നമഃ. ഓം സൂര്യായ സ്വാഹ. പഞ്ചമി, 12 മക്കൾ. എന്റെ ഉദരത്തിൽ ജന്മം കൊണ്ട 12 മക്കൾ. അവരെ ഉപേക്ഷിച്ച ഇടങ്ങളിലേക്ക് മനസ്സുകൊണ്ട് പോലും മടങ്ങി ചെല്ലരുതെന്ന് അങ്ങ് കൽപ്പിച്ചിട്ടുണ്ട്. മനസ്സിന്റെ പിൻവാതിൽ കൊട്ടിയടച്ചിട്ടും അവരിലേക്ക് ഞാൻ ചെല്ലുന്നു. അല്ലെങ്കിൽ അവര് ഈ അമ്മയെ തേടി വരുന്നു സ്വപ്നങ്ങളിലൂടെ. ലളിതാ സഹസ്രനാമം 100 ആവർത്തി മനനം ചെയ്യുക. ദുസ്വപ്നങ്ങൾ അകലും. ദുസ്വപ്നങ്ങളാണോ? പെറ്റമ്മ മക്കളെ സ്വപ്നം കാണുന്നത് ദുസ്വപ്നാണോ? ആയുസിന്റെ അവസാന ദിശയിലാണ് നമ്മളെന്ന് അങ്ങ് പറഞ്ഞു.
കാലം കണ്ണീര് കാട്ടാതെ കഴിഞ്ഞ ഒരമ്മയുടെ അപേക്ഷയാണ്. മരിക്കുന്നതിന് മുമ്പ് എനിക്ക് എന്റെ ഉണ്ണികളെ കാണിച്ചു തരണം. പഞ്ചമി, എനിക്ക് എന്റെ മക്കളെ കാണണം. എന്റെ മക്കളെ കാണണം. എനിക്ക് കാണണം. പിന്തുടരാനേ ശീലിച്ചിട്ടുള്ളൂ. അങ്ങ് പറയണത് അനുസരിക്കാനേ ശീലിച്ചിട്ടുള്ളൂ. കാലം തീരാറായ ഒരു അമ്മയുടെ പ്രാർത്ഥനയെ എനിക്ക് എന്റെ മക്കളെ കാണിച്ചു തരണം. കാട്ടിലും പുൽമേട്ടിലും മലയടി വാരത്തും പുഴക്കരയിലും മറ്റും ഉപേക്ഷിച്ചതാ. പെറ്റിട്ട ഉടനെ കഴുകനും കാകരും കുറുക്കനും കുറുനരികളും നമ്മുടെ മക്കളെ ഒന്നും നിശ്ചയില്ല എനിക്ക്. എങ്കിലും പോണം അവരെ ഉപേക്ഷിച്ചിടങ്ങളിലേക്ക്. അങ്ങയോടൊപ്പം ഒരിക്കൽ കൂടി യാത്ര ചെയ്യണം എനിക്ക്. എന്റെ പ്രാർത്ഥനയാണ്. നിന്റെ പ്രാർത്ഥന നിറവേറ്റി തന്നില്ലെങ്കിൽ വരരുചി നരാധമനെന്ന് ദേവതകൾ വിധിയെഴുതും. പോകാം, നിന്നെ ഞാൻ കൊണ്ടുപോകാം. കാകനും കഴുകനും ഇര നൽകാനല്ല വരരുചി ധർമ്മപത്നിയിൽ ഉണ്ണികളെ സൃഷ്ടിച്ചത്. ശങ്ക വേണ്ട, അവർ ജീവിച്ചിരിപ്പുണ്ട്. 12 പേരും ജീവിച്ചിരിപ്പുണ്ട്. എന്റെ ദേവി, കാണിച്ചു തരാം അവരെ. ഒരു വ്യവസ്ഥ, അനുസരിക്കാമെന്ന് നീ എനിക്ക് വാക്ക് തരണം. ഓരോരുത്തരെയും ചൂണ്ടിക്കാട്ടി ഞാൻ പറഞ്ഞു തരാം. ഇവൻ നമ്മുടെ ഇത്രാമത്തെ ഉണ്ണി, ഇവൻ ഇത്രാമൻ, ഇവൾ നമ്മുടെ ഏകമകൾ. പക്ഷേ നമ്മളാണ് യഥാർത്ഥ മാതാപിതാക്കളെന്ന് അവരറിയരുത്, അവരെ അറിയിക്കുകയേ വരുത്. ദീപം സാക്ഷിയായി വാക്ക് തരണം. അങ്ങയുടെ വാക്ക് തെറ്റി നടക്കില്ല ഈ ഉള്ളവൻ. മരണം വരെ തെറ്റി നടക്കില്ല. തയ്യാറായിക്കൊള്ളൂ. വെയിലുറയ്ക്കും മുമ്പ് നമ്മുടെ യാത്ര തുടങ്ങുന്നു. ആദ്യജാതനദീപസുന്ദരനഗ്നിഹോത്രി പിറന്നു വീണു. ആഢ്യമേളത്തോളില്ല തറവാട്ടിൽ വാണിടുന്നു. പിന്നെ രജകനലക്കുകാരൻ കൊടിയ ദാരിദ്ര്യത്തിലായി തമ്പുരാന്റെ വിടുപ്പു തല്ലി തേച്ചു കൊണ്ടു വളർന്നു വന്നു. തച്ചനെന്ന് വെറും തച്ചൻ വളരുന്നു. കീർത്തി നേടി നാട്ടിലാകെ ഖ്യാതി നേടിയ പുത്രനോട് നെയ്ത്തുകാരൻ വള്ളുപോനും ജന്മമേകി മലനാട്ടി തോണിയേറി വന്നു ചേർന്ന് വളർത്തച്ഛൻ കൂട്ടുമായി. ജീവിതത്തിൻ സാരമേറെ പഠിപ്പിക്കാൻ കല്ലുരുട്ടി മലകയറ്റി താഴെയിട്ടൊരു ഭ്രാന്തന നാരായണ. ഉപ്പുവിറ്റു നടക്കും മാപ്പിളയേറ്റു വാങ്ങി വളർത്തിയവനാം ഉപ്പുകൂറ്റനുമുണ്ട് പറയി പെണ്ണിനാറാം പുത്രനായി. നായരായി വളർന്നു വടുതല നായരും ഖ്യാതി നേടി ഭൂമിയും ധനഭാഗ്യവും ഏറെയുള്ളൊരു പുത്രനായി. പാട്ടുപാടി നടന്നു നാട്ടിൽ
പാണനാരായി തീർന്ന മകനോ പാർവതി പ്രിയനായ ശിവനുടെ രോഗപീഡകൾ നീക്കിയവനായി മുളവെട്ടി ചീന്തിയൊരു കുട്ടവട്ടികൾ നെയ്തു കൂട്ടി പാക്കനാരുടെ ജീവിതം പല നാളും അങ്ങനെ കാറ്റിലാടി അകപൂരിന്നില്ലമാകെ നോക്കിയും കാര്യസ്ഥനായി അകപൂർച്ചാതൻ വളർന്നു മക്കളിൽ പത്താമനായി ഏക പെൺതരിയമ്മയെ പോൽ സുന്ദരി മലയാള നാരി കാരക്കലമ്മ എന്ന പേരു നേടി ഖ്യാതി നേടി കുഞ്ഞുമിഴികൾ തുറന്നിട്ടും കുഞ്ഞുവായ തുറന്നതില്ല മരണദേവൻ കൊണ്ടുപോയി വായില്ലാ കുന്നിലപ്പൻ 11 മക്കളിവിടെ ജീവിക്കാൻ വിധിയായി അവസാന കുഞ്ഞു മാത്രം മറഞ്ഞു പോയി ഓർമ്മയായി ഒരമ്മ പെറ്റ മക്കൾ നാം ഒരേ അച്ഛന്റെ പൈതൽ നാം ഒരമ്മ പെറ്റ മക്കൾ നാം ഒരേ അച്ഛന്റെ പൈതൽ നാം എല്ലാരിലും ഒരേ ദൈവം എല്ലാരിലും ഒരേ ദൈവം മലവെള്ളം പൊങ്ങിയാലും മാമലകൾ തകർന്നാലും മറക്കാതെ മനസ്സിൽ വച്ചിരിക്കുന്നു മലയാളി പറയാം പഞ്ചമി പെറ്റ 12 വംശഗാഥ ഏതു വേഷമണിഞ്ഞാലും നമ്മളൊന്നിന്നുള്ള ഗാഥ ജാതിയില്ല മതമില്ല മത്യനൊന്നെന്നുള്ള ഗാഥ മാനവർക്കൊരു മുതൽ കൂട്ടാം മാമല നാടിന്റെ ഗാഥ മാമല നാടി